നമസ്കാരം. കേരള സ്പീക്കർ എൻ ഷംസീറിന്റെ വിവാദമായ ഗണപതി മിത്ത് പരാമർശത്തിൽ കേരള സർക്കാരിനോട് വിശദമായ റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. എന്തായാലും വിവാദത്തെ കുറിച്ച് അന്വേഷിച്ച ശേഷം വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് രാഷ്ട്രപതിയുടെ ഓഫീസ് കേരള ചീഫ് സെക്രട്ടറിയായ ഡോക്ടർ വേണുവിനോട് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സുപ്രീം കോടതിയിലെ അഭിഭാഷകനായ കോശി ജേക്കബ് സമർപ്പിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു നടപടി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഈ സുപ്രീം കോടതി അഭിഭാഷകനായ കോശി ജേക്കബ് സമർപ്പിച്ച പരാതിയിൽ പ്രധാനമായും പറയപ്പെടുന്നത് കേരളത്തിൽ ഒരു മതസ്പർദ്ധ ഉണ്ടാക്കുന്നതിന് ഈ സ്പീക്കറുടെ പരാമർശം കാരണമായി മാത്രമല്ല വിശ്വാസികളുടെ മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള പരാമർശമായിരുന്നു ഒരു ഭരണഘടനാ പദവി വഹിക്കുന്ന സ്പീക്കറുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇത് വളരെ അപക്വമാണ്, നടപടി ആവശ്യമുള്ളതാണ് എന്നീ കാര്യങ്ങളാണ് പരാതിയിൽ ഉന്നയിച്ചിരുന്നത്. പ്രത്യേകിച്ചും ഭരണഘടനാ പദവി വഹിക്കുന്ന സ്പീക്കർ തന്നെ സമൂഹത്തിൽ മതസ്പർദ്ധ വളർത്തുന്ന വിശ്വാസ നിന്ദ നടത്തിയത് വളരെ ഗുരുതരമായ കുറ്റകൃത്യമാണെന്ന് കൂടി കോശി ജേക്കബ് സമർപ്പിച്ച ഈ പരാതിയിൽ പറയുന്നുണ്ട്. ഇത്തരത്തിൽ ഭരണഘടനാ പദവിയുടെ അന്തസ്സിന് യോജിക്കാത്ത പരാമർശങ്ങൾ നടത്തിയതിന് ഷംസീറിനെ സ്പീക്കർ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യാൻ രാഷ്ട്രപതി ഇടപെടണമെന്ന് കൂടിയാണ് പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വലിയ ഗൗരവതരമായി തന്നെ ഈ വിഷയം മുന്നോട്ട് പോകുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. കാരണം ഭരണഘടനാ പദവി വഹിക്കുന്ന ഒരാളാണ് സ്പീക്കർ എന്ന് പറയുന്നത്, ആ സ്ഥാനത്തിരിക്കുന്ന ആളാണ് എ എൻ ഷംസീർ എന്ന് പറയുന്നത്. ഷംസീറിന്റെ ഈ പരാമർശങ്ങൾ വലിയ രീതിയിൽ വിവാദമായിട്ടുണ്ട്. അതൊരു ജനപ്രതിനിധിയോ മന്ത്രിയോ നടത്തിയ പരാമർശമല്ല, മറിച്ച് ഭരണഘടനയുടെ സംരക്ഷകനായ സ്പീക്കർ നടത്തിയ പരാമർശമാണ്. ഈ സമർപ്പിക്കുന്ന റിപ്പോർട്ടിൽ, ഈ കേരള ചീഫ് സെക്രട്ടറി ഡോക്ടർ വേണു സമർപ്പിക്കുന്ന റിപ്പോർട്ടിൽ എന്തെങ്കിലും തരത്തിൽ ഷംസീറിനെതിരായി അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായും രാജ്യത്തിന്റെ രാഷ്ട്രപതിയായ ദ്രൗപദി മുർമുവിന്റെ ഭാഗത്തു നിന്നും സ്പീക്കർക്കെതിരെ എ എൻ ഷംസീറിനെതിരെ നടപടി ഉണ്ടാകുമെന്നും ഉറപ്പാണ്. ന്യൂസ് ഡെസ്ക്, ന്യൂസിന്റെ മലയാളം.